എല്ലാ കൂട്ടുകാർക്കും വബിതാസ് ടേസ്റ്റി ഫീസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുതിര രസം റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതൊരു നല്ലൊരു ഹെൽത്തി ടിപ്സാണ്. ജലദോഷപ്പനി, കഫക്കെട്ട്, കിഡ്നി സ്റ്റോണിനൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. 250 ഗ്രാം മുതിരയാണ് ഞാൻ എടുത്തേക്കുന്നത്. മുതിര കഴുകിയിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് 1.25 കപ്പ് വെള്ളമാണ് ഇതിലൊഴിക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തത് നമുക്ക് കുക്കർ വയ്ക്കാം. 7 വിസിൽ ആണ് അടിക്കേണ്ടത്. അപ്പം തന്നെ തുറക്കുകയാണെങ്കിൽ 10 വിസിൽ. 10 അടി അടിച്ചിട്ടുണ്ട്. നമുക്ക് വിസിൽ കളഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ തുറക്കാം. ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. മുതിരയുടെ വെള്ളം സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ആ വെള്ളം കൊണ്ടാണ് നമ്മൾ രസം ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മുതിര കൊണ്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഈ മുതിരയുടെ വെള്ളം കൊണ്ട് നമുക്ക് രസം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. മിക്സി ജാർ എടുത്ത് 1 ടീസ്പൂൺ മല്ലി, പച്ചമല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം, 1 കഷ്ണം ഇഞ്ചി, 4 ചുവന്നുള്ളി, 4 കാന്താരി മുളക്, 1 കഷ്ണം പച്ചമഞ്ഞൾ, 6-7 വെളുത്തുള്ളി. ഇതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച തക്കാളി ചേർക്കണം. അതിനായി തിളച്ച വെള്ളത്തിൽ നമുക്ക് പച്ച തക്കാളി ഇട്ടിട്ടൊന്ന് തിളയ്ക്കാം. ഇതിൻ്റെ തോലൊക്കെ വിട്ട് വരുമ്പോൾ നമുക്കിത് ഒന്ന് തോല് കളഞ്ഞിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് അതിനോടൊപ്പം ഒന്ന് അരച്ചെടുക്കാം. അപ്പം തക്കാളി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സി ജാറിലൊന്ന് ഇത് അരച്ചെടുക്കാം. ഇത് ആദ്യം നിന്ന് വാങ്ങിയ ചക്കിലാട്ടിയ എള്ളെണ്ണയാണ് ഞാൻ രസം ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിൽ 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. കുറച്ച് വേപ്പില ചേർക്കാം. ഒരു 4 അങ്ങാടി മുളക് പൊട്ടിച്ചത് ഇതിൽ ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരച്ച് വെച്ചത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന മുതിര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം നമുക്ക്. അപ്പം ഇനി ജലദോഷപ്പനി വന്നു കഴിഞ്ഞാൽ ഈ രസം മസ്റ്റായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം. വായ കയ്പ്പിനും അതുപോലെ കഫക്കെട്ടിനും അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷനും ഒക്കെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഏറെ നല്ലതാണ്. കുറച്ച് തുളസി പൊട്ടിച്ചത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വെട്ടി തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. നമുക്കൊരു നുള്ള് കായം പൊടി ചേർക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുതിര രസം റെഡിയാണ്.